ഹായ് നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു യാത്രാ വീഡിയോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ വീഡിയോ ഇവ രണ്ടുമായിട്ടല്ല, ഒരു പ്രത്യേകതരം വീഡിയോ ആയിട്ടാണ്. ഇപ്പം കൊറോണ വൈറസിൻ്റെയൊക്കെ കാലമായതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണ്. അപ്പം അത് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടൊരു വീഡിയോ. പക്ഷേ ഞാൻ ഇടുന്ന വീഡിയോ ഇഷ്ടമുള്ള പല ആൾക്കാരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടീൻ്റെ റിന്യൂവൽ ആയിട്ടുണ്ട്. അതായത് മോട്ടോർ ബൈക്കിൻ്റെ റിന്യൂവൽ ആയിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ 2-3 ആൾക്കാർ ചേർന്നിട്ട് വണ്ടീൻ്റെ എല്ലാ പണിയും എടുക്കുന്നുണ്ട്. അതായത് അതിൻ്റെ എൻജിൻ വരെ കംപ്ലീറ്റ് ചേസൊക്കെ കംപ്ലീറ്റ് അഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ട് അവർ ഈ വരുന്ന മാർച്ച് 31-നാണ് അതിൻ്റെ റിന്യൂവൽ പുതുക്കേണ്ട ദിവസം. അപ്പോൾ അതിന് മുമ്പായിട്ട് അവർ തന്നെ അത് പ്രിപ്പയർ ചെയ്തിട്ട് പുതുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അവരെ ഈ ഇത് കണ്ട സമയത്ത്, ഒരു ദിവസം ഞാൻ അവിടെ പോയ സമയത്ത് അവരെ ഈ ഉദ്യമം കണ്ട സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. ഒരു യാത്രാ വീഡിയോ ആയിട്ട് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ ഈ വീഡിയോ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്തോളൂ. ഓക്കെ, ആ വീഡിയോ കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ.